ഈ അടുത്ത് കേൾക്കുണ്ടായി നോർത്ത് ഇന്ത്യ 15 വയസ്സായ ഒരു പെൺകുട്ടി കഴിഞ്ഞ ജന്മത്തിലുള്ള കാര്യങ്ങളെല്ലാം പറയുന്നതായിട്ട്. ഈ കഥകളൊക്കെ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നിടത്തേ ഉണ്ടാവുകയുള്ളൂ, വേറെ വല്ലയിടത്ത് നാട്ടിൽ നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങളൊരാൾ അയാൾക്കുള്ള സവിശേഷമായ അനുഭവങ്ങളൊക്കെ സ്വപ്നത്തിൽ കണ്ടതോ അല്ലെങ്കിൽ തലയിൽ ഓർമ്മ വന്നതോ ഒക്കെ ആയിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് പലതരത്തിലുള്ള സങ്കല്പനങ്ങളൊക്കെ നമുക്ക് വരത്തില്ലേ, എത്രയോ തരത്തിലുള്ള ഇമാജിനേഷൻസ് നമുക്ക് വരും. ഇതിൻ്റെ ഉത്തരങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അന്വേഷിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മവിശ്വാസം നിലനിൽക്കുന്നിടത്തേ വരൂ. നിങ്ങളെപ്പോഴെങ്കിലും മായൻകാരുടെ ഭാഷ സംസാരിക്കുന്ന ആരെങ്കിലും മറുഭാഷ ചൊല്ലുമ്പോൾ കേൾക്കാറുണ്ടോ? കേൾക്കത്തില്ല. നാട്ടിൽ കേട്ടിട്ടുള്ള ഏതെങ്കിലും അങ്ങനൊരു ഭാഷയുണ്ടെന്നെങ്കിലും അറിഞ്ഞുകൊണ്ടുള്ള പറച്ചിലേ മറുചൊല്ലുകളിലും ഉണ്ടാവുള്ളൂ. ഈ പറയുന്ന അനുഭവങ്ങളെപ്പറ്റി ആളുകൾ പറയുമ്പോൾ, അപരിചിതമായ ഒരു കാര്യം ഒരു കുട്ടി പറയുമ്പോൾ അതിനെ ഈ തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത് അതിന് ചുറ്റുപാടുമുള്ള സംസ്കാരം അനുസരിച്ചിട്ടാണ്. ശരീരത്തിനകത്ത് ഏത് ദേവനാണ്, ഏത് ദേവിയാണ്, ഏത് ചെകുത്താനാണ് കയറിയെന്നുള്ളത് ആളുകളുടെ വിശദീകരണം കൊണ്ടല്ലേ ഉണ്ടാവുകയുള്ളൂ. ആകെ നമുക്ക് അവിടെ ഉണ്ടാകുന്ന അനുഭവം എന്താണ്? എപ്പിലെപ്റ്റിക്കായി പെരുമാറുന്ന ഒരാളുണ്ടായി, അല്ലെങ്കിൽ സ്കിസോഫ്രണിക്കായിട്ട് പെരുമാറുന്ന ഒരാളുണ്ടായി, അല്ലെങ്കിൽ ഇവർ പറയുന്ന സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി കൊണ്ടുണ്ടായെന്നൊക്കെ പറയുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ആധുനിക സങ്കല്പനങ്ങളാണ് അതും. അതും സത്യമാണെന്നല്ല വീണ്ടും പറയുന്നത്, പുത്തൻ സങ്കല്പനങ്ങൾ. അതിനെയൊക്കെ ഏത് തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള ഒരു അവസ്ഥയ്ക്കകത്തു നിന്നാണ് അതുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ചിന്തകൾ, ആ കാര്യങ്ങളുടെ വ്യാഖ്യാനവും വിശദീകരണവുമാണ് ഈ കഴിഞ്ഞ ജന്മസിദ്ധാന്തം വരുന്നത്. യേശു ക്രിസ്തുവിൻ്റെ നാട്ടിലെ യേശു ക്രിസ്തുവിൻ്റെ ബൈബിൾ പഠിച്ചവനൊന്നും കഴിഞ്ഞ ജന്മസിദ്ധാന്തം വെച്ചിട്ട് അത് വിശദീകരിക്കത്തില്ല, വേറെ തരത്തിൽ പറയാൻ ബാധ്യത വരും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ യേശു ക്രിസ്തുവിൻ്റെ സ്ഥലത്ത് ആദിപാപം എന്ന് പറയുന്ന സങ്കല്പനയും അവിടെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതായത് കാരണം കൊണ്ട് ബാധ കയറിയ യുക്തി അവിടെ ഉണ്ടാവുകയുള്ളു, അല്ലാതെ കഴിഞ്ഞ ജന്മം വെച്ചിട്ട് അതിനെ വിശദീകരിക്കപ്പെടത്തേയില്ല. ഈ അനുഭവത്തിന് നിങ്ങൾ ഏത് ടൂളാണ് ഉപയോഗിക്കുന്നത് ലോകത്തിനെ മനസ്സിലാക്കാൻ? എന്ത് ചിന്താ ഉപകരണമാണ്, ഏത് തരത്തിലുള്ള സാങ്കല്പിക പദ്ധതി അനുസരിച്ചിട്ടാണ് നിങ്ങൾ ലോകത്തിനെ മനസ്സിലാക്കുന്നത്? അതിനനുസരിച്ചിട്ടുള്ള വിശദീകരണം അവിടെ വരുള്ളൂ. ഒരേ കാര്യത്തിനെ അല്ലയോ നമ്മൾ ഫിസിക്സ് കൊണ്ടും കെമിസ്ട്രി കൊണ്ടും ബയോളജി കൊണ്ടും ബോട്ടണി കൊണ്ടും ഒക്കെ നമ്മൾ വിശദീകരിക്കുന്നത്. അങ്ങനെ അതിനെ മനസ്സിലാക്കിയാൽ മതി. ശാസ്ത്രത്തിനും ഇതുപോലുള്ള ഇതുണ്ടാകുന്ന നമ്മളെന്ന് പറയുന്ന ജീവി ഇവിടെ ഇരിക്കുകയല്ലേ, നമുക്കൊരു ബയോളജി ഉണ്ടെന്ന് പറയത്തില്ലേ, നിങ്ങളുടെ തലയ്ക്കകത്തൊരു കെമിസ്ട്രി ഉണ്ടെന്ന് പറയത്തില്ലേ. വിശദീകരണങ്ങളാണ് ശാസ്ത്രത്തിനായാലും അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ വേണം. ചിന്താ പദ്ധതികളാണ് അതൊക്കെ, ലോകവീക്ഷണങ്ങളാണ്. അപ്പം ആത്മാവും കഴിഞ്ഞ ജന്മവും ഉണ്ടെന്നുള്ളവന് നാട്ടിലൊരാളുടെ അനുഭവത്തിന് വിശദീകരിക്കുമ്പോൾ ഈ ടൂൾ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ പോയി അങ്ങനെ അനുഭവിച്ച കാര്യങ്ങളൊന്നുമല്ല വിശദീകരിക്കുന്നതാണത്. വേറൊരു രാജ്യത്ത് വേറൊരു വിശദീകരണമാണ് നടക്കുന്നത്. പക്ഷേ ശാസ്ത്രീയമായിട്ടുള്ള തരംതിരിവുകളും സങ്കല്പനപരമായ കോൺസെപ്റ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒന്ന് നമുക്ക് പരിശോധിച്ച് അത് അങ്ങനെയാണെന്ന് അറിയാം, അപ്പോഴാണ് നമുക്ക് നെല്ലാക്കാൻ പറ്റും, പുത്തൻ നെല്ലുകൾ ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ പാപപുണ്യങ്ങളെ പരിശോധിച്ച് കറക്റ്റ് ചെയ്യാനൊന്നും ഒക്കത്തില്ല, ദൈവത്തിനെ ഇണക്കാനൊന്നും നോക്കത്തില്ല. പിണങ്ങി ഈ കൊറോണയൊക്കെ പിടിപ്പിക്കും. എത്ര എല്ലാ പള്ളിയിലും എല്ലാ അമ്പലത്തിലും ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതല്ലേ സകല മതക്കാരും ദിവസം, പിന്നെ അങ്ങനെ കൊറോണ വരുന്നത് ഇവൻ്റെ പ്രാർത്ഥന വർക്ക് ചെയ്യത്തില്ലെന്നുള്ളതിൻ്റെ തെളിവല്ലേ അതൊക്കെ? അല്ലെങ്കിൽ അതൊന്നും വരുത്തില്ലല്ലോ. എത്ര പള്ളിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അത് ഈ ഗൾഫിൽ നിന്ന് കാശ് വന്നപ്പോഴത്തേനും മുസ്ലിം പള്ളി അതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് കാശ് വന്നിട്ട് ക്രിസ്ത്യൻ പള്ളികളൊക്കെ നമ്മൾ നോക്കിയാൽ എന്തുമാത്രം വലിയ പള്ളിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗൾഫിൽ നിന്ന് കാശ് വന്നിട്ട് എത്ര നല്ല ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലായിടവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമല്ലേ ഈ ദൈവത്തിനെ എല്ലാം പ്രീണിപ്പിച്ച സകലവൻ്റെയും ദൈവങ്ങൾ ഇവിടെ ഇഷ്ടം പോലുണ്ട്. ആ ദൈവങ്ങളെല്ലാത്തിനെയും പ്രാർത്ഥിച്ച് സകലതിനെയും കൊണ്ട് കാര്യങ്ങളെല്ലാം നന്നാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എത്രയോ വർഷമായിട്ട്. എന്നിട്ട് എന്തായിരുന്നു ഇതൊക്കെ വരുന്നത്? ഒരു പ്രയോജനമില്ലാത്ത പ്രവൃത്തിയല്ലേ. ഇപ്പം മോദി പോയിട്ട് വീണ്ടും ക്ഷേത്രം ഉണ്ടാക്കുകയാണ്. ഈ നാട്ടിലെ കാശെടുത്തിട്ട് പ്രയോജനമില്ലാത്ത സ്ഥാപനങ്ങളല്ലയോ ഉണ്ടാക്കുന്നത്? എത്ര എണ്ണം ഉണ്ട് ഇവിടെ? മുക്കിന് മുക്കിന് ഒരു സ്ട്രീറ്റിൽ എത്ര അമ്പലവും പള്ളിയുണ്ട്. ആ കള്ളന്മാർക്ക് എല്ലാവർക്കും കൂടെ കാശ് പിരിക്കാനുള്ള ഇടം എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും പ്രയോജനം അതുകൊണ്ടുണ്ടോ?
പോപ്പിനും ബിഷപ്പുമാർക്കും മുക്രിമാർക്കും ഉസ്താദുമാർക്കും പൂജാരിമാർക്കും ഈ ആൾ ദൈവങ്ങൾക്കൊക്കെ ഒരു പ്രയോജനമില്ലാത്ത അസംബന്ധം പിടിച്ച ജീവിതവും അസംബന്ധം പിടിച്ച തരത്തിൽ എന്താണ് പണച്ചെലവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമല്ലേ ഈ കാസെല്ലാം പോന്നേ. അല്ലാതെ ഒരു കാര്യമില്ല, പ്രാർത്ഥിച്ചൊക്കെ ശരിയാക്കുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതൊക്കെ ഇതിനകത്ത് വരുമോ? അപ്പം നമ്മൾ ഈ പറയുന്ന യുക്തികൾ കൊണ്ടല്ലത്. ഇയാൾ ചോദിക്കുന്ന ഒരു നാട്ടിനകത്ത് ഇന്ത്യയിൽ ഇത് ഈ ഇന്ത്യയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംസ്കാരം, അത് ഞാൻ നമ്മൾ ഇന്ന് പറയുന്ന ഇന്ത്യ ഇന്ന് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇന്ത്യയെ പറ്റിയല്ല നമ്മൾ പറയുന്നത്. ഈ അതുകൊണ്ടാണ് ഞാൻ ഈ ഭൂവിഭാഗം എന്ന് പറയുന്നത്. ഏതാണ്ട് അഫ്ഗാനിസ്ഥാൻ അപ്പുറം തൊട്ട് കംബോഡിയ വരെ നീണ്ടു കിടന്ന പ്രദേശത്തുള്ള ഒരു സംസ്കാരം, അതിൻ്റെ വേരുകളാണ് അതെല്ലാം. അവിടെ എല്ലാം ഈ പറയുന്ന രാമായണവും മഹാഭാരതവും ഒക്കെ കിടന്ന് ഒളിക്കും, ഓടും. ബുദ്ധിസമൊക്കെ അവിടെ കിടന്ന് ഓടും. ഇവന്മാരുടെ എല്ലാം വിശദീകരണമാണ് ഈ കഴിഞ്ഞ ജന്മം. അതുകൊണ്ട് ഒരാളുടെ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന അതിന് വ്യാഖ്യാനം കൊടുക്കുന്ന ഈ ടൂൾ ഉപയോഗിച്ചത് ആയതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ കാണുന്നത്. ജനിതകക്കാരൻ അവിടെ പോയി നോക്കിയാൽ ഇങ്ങനൊന്നും കാണത്തില്ല, ഇവർ പറയുന്ന പോലെയേ അല്ല ഇതൊക്കെ വിശദീകരിക്കേണ്ടതെന്നും പറയുന്ന ഈ കുട്ടിയുടെ അനുഭവം തന്നെ അങ്ങനെ അല്ലെന്ന് കാണും. അതിന് ചികിത്സിച്ച് ഭേദമാക്കാനും പറ്റും നമുക്ക്. പഴയ ആത്മീയ ജ്ഞാനികളുടെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്നാണ് ഞാനീ പറയുന്നത്. അല്ലാതെ വ്യാഖ്യാനകർത്താക്കളൊക്കെ മനോരോഗികളല്ലെന്ന് തെറ്റിദ്ധരിക്കേണ്ട, നല്ല രോഗികൾ തന്നെയാണ് അവർ. അന്ന് നമുക്ക് ഡിപ്രഷനെ പറ്റി പറയാനില്ലാത്തതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉന്മാദം ഉണ്ടാകുന്ന അവസ്ഥയെപ്പറ്റി അതൊക്കെ ഭയങ്കര ആത്മീയ അനുഭവമായിട്ട് ആരെന്ന് വിശദീകരിക്കപ്പെട്ടിരുന്നത്. ചികിത്സിച്ച് ഭേദമാക്കാവുന്ന മാനസിക രോഗങ്ങളെ മുഴുവനും ആത്മീയയുടെ ലോകത്തിൽ പോകും. ആ വ്യാഖ്യാനങ്ങളേ അവിടെ ഉള്ളു. ജന്മം ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കഴിഞ്ഞ ജന്മത്തിന് അനുഭവം എങ്ങനെ ഉണ്ടാവുള്ളൂ? ഉണ്ടാകണമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? എനിക്ക് ഒരു കാലത്തും ഒരു പ്രേതം പോലും ലോകത്തുണ്ടാകത്തില്ലെന്നറിയുന്ന ആളാണ്. പ്രേതത്തിനെ കണ്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? പ്രേത സിനിമകൾ എത്ര എടുത്തിട്ടുണ്ട്? ഇന്നും ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു സാധനമല്ലയോ പ്രേത സിനിമ? ഒരു ജീവനുണ്ടായിട്ടേ ഇല്ല എന്നറിയുമ്പോഴും, ചത്തിട്ട് ഒരു സാധനവും ഇവിടെ ഉണ്ടാകത്തില്ലെന്നറിയുമ്പോഴും പ്രേതത്തിനെ അനുഭവിക്കും ആൾക്കാർ. അതിനെയാണ് സാംസ്കാരികമായി പണ്ടുള്ളവർ പറഞ്ഞ കഥകൾ തലയ്ക്കകത്ത് കിടന്ന് ഓടിയാൽ ഇരുട്ടിനകത്തു നിന്ന് സകലഭൂതവും പ്രത്യക്ഷപ്പെടും, ദൈവവും പ്രത്യക്ഷപ്പെടുന്ന അവിടെ നിന്ന്. നമ്മുടെ അറിവില്ലായ്മയുടെ രൂപങ്ങളാണ് ദൈവമെന്ന് വിളിച്ചാലും പ്രേതമെന്ന് വിളിച്ചാലും പിശാചെന്ന് വിളിച്ചാലും അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നരകം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര തീ അഗ്നിനാളങ്ങൾ കൊണ്ടുള്ള നരകം, അതുപോലെ സ്വർഗം, എന്നേക്കുമായി സുഖസമൃദ്ധിയിലായ സ്വർഗം, ഒത്തിരി സ്ത്രീകളും മറ്റുള്ള സൗകര്യങ്ങളുമായി, ഇതിനൊന്നും വിശ്വസിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ മൈത്രേയനെ അലട്ടുന്നില്ലേ, ഒരു പേടിപ്പെടുത്തുന്നില്ലേ? ഇതൊക്കെയല്ലേ എന്നെ പേടിപ്പെടുത്തേണ്ടത്? ഈ ഭൂമിക്കകത്തു നിന്ന് അഗ്നിപർവ്വതം പൊട്ടി പുറത്തേക്ക് തീ വമിക്കുന്നതുകൊണ്ടാണ് ഈ നരകത്തിൽ തീയുണ്ടെന്ന് ഇവർ വിചാരിക്കുന്നത്. താഴെ ഉണ്ടെന്ന്, ആഴത്തിലുണ്ടെന്ന് നമ്മൾ അവർ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നരകം അവിടെ ഇരിക്കുന്നത്, ചൂടും തീയും. വെറും മനുഷ്യരുടെ വളരെ സിമ്പിളായ മനസ്സിലാക്കലാണത്. താഴെ നിന്ന് ഭൂമിക്കകം എന്ന് പറയുന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം താഴെയാണ്, അവിടെയാണ് നരകം ഇരിക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കുമാണ് നരകമാണത്, ലാവായ നരകമല്ലേ, അതിനകത്ത് വീണ കത്തിപ്പോവും. അത് അനുഭവിച്ചിട്ടുള്ള മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം നരകമുണ്ടെന്ന്. നക്ഷത്രങ്ങൾ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കുന്നതായിട്ട് അനുഭവിക്കാത്ത കാരണം കൊണ്ട് നല്ല സൗന്ദര്യമില്ല കാണാൻ. പക്ഷെ സ്വർഗം വയ്ക്കാൻ അവിടെയേ കൊള്ളുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞ കാലും തലയും മൂല്യബോധം അങ്ങനെയേ ഉള്ളു. ഏറ്റവും ഉയർന്ന മൂല്യമുള്ളത് തല മുകളിലായതുകൊണ്ടാണ് നമ്മൾ മുകളിൽ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് മൂല്യങ്ങളെല്ലാം ഒന്നേ രണ്ട് എന്ന് നമ്മൾ ഈ നമ്പർ ഒന്നാമത്തെ ആ മുകളിൽ എഴുതുന്ന, അതുകൊണ്ടാണ് മുകളിൽ പൊക്കത്തിലിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ കസേരയിൽ ഇരിക്കണമെന്ന് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് മൂല്യം കൂട്ടി നിർത്തിയ അത് വലുത് ഒക്കെ അങ്ങനെ ഉണ്ടായതാ. തലയെടുപ്പുള്ള ആൾ എന്നൊക്കെ പറയത്തില്ലേ, ഇതൊക്കെ ഈ മൂല്യബോധം കൊണ്ടുണ്ടാകുന്ന. അല്ലാതെ നമ്മൾ ഈ പറയും മനുഷ്യർ ഈ പറയുന്ന പോലെ ഒന്നുമല്ല, ഇതൊന്നും തന്നെ മനസ്സിലാക്കേണ്ടത്.
നമുക്ക് ഈ പഴഞ്ചൻ വേദങ്ങൾ ഒരെണ്ണം പോലും ആവശ്യമില്ല ലോകത്തിനെ മനസ്സിലാക്കാൻ. പരസ്പരം സ്നേഹിക്കുന്നതിനും അതിനകത്ത് തപ്പേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. നമ്മൾ ഒരു ജീവി വർഗമാണെന്നറിഞ്ഞാൽ, നമ്മളിലുള്ള ഈ വൈവിധ്യങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നറിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം കൊണ്ടല്ല നമ്മൾ കറുത്തവരും വെളുത്തവരുമായിട്ട് ജനിക്കുന്നതെന്നറിഞ്ഞാൽ, സ്വർഗനരങ്ങളോ ഒന്നും ആവശ്യമില്ല മനുഷ്യരോട് പറഞ്ഞ് അവരെ മര്യാദയ്ക്ക് പെരുമാറാൻ. അവനെ ആവശ്യമുണ്ട്, നമ്മളെ ആവശ്യമുണ്ട്. അപ്പുറത്തുള്ളവനും ഇപ്പുറത്തുള്ളവനും ഒരേ വർഗത്തിൽപ്പെട്ടതാണ്. ആഫ്രിക്കയിൽ ഉണ്ടായ മനുഷ്യരാണ് ലോകം മുഴുവൻ പോയതെന്നും, ആഫ്രിക്കയിൽ കറുത്തിരിക്കുന്നത് മെലാനിൻ ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും ഒക്കെ ആയിട്ടുള്ള രശ്മികളേറ്റും നമുക്ക് കുഴപ്പം വരാതിരിക്കാൻ, സ്കിന്നിൽ ക്യാൻസർ വരാതിരിക്കാനാണ് നമ്മൾ കറുത്തിരിക്കുന്നതെന്നും, അത് സൂര്യപ്രകാശം കുറഞ്ഞ ശീതോഷ്ണ മേഖലയിലോട്ട് തണുത്ത പ്രദേശത്തോട്ട് പോകുമ്പോൾ സൂര്യൻ്റെ രശ്മികൾ ചരിഞ്ഞു വരും, ഉരുണ്ട ഒരു ബോളിൽ ചരിഞ്ഞു വരുന്ന പോലെ. ആ ചരിഞ്ഞു വരുന്ന രശ്മികൾ ദേഹത്ത് വീഴാനും ആവശ്യത്തിന് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടാതിരിക്കുന്നത് കാരണം കൊണ്ട് മെലാനിൻ അൾട്രാവയലറ്റ് രശ്മികളെ തടയാനുള്ളതാണെങ്കിലും, വെളിച്ചത്തിന് ഈ പറയുന്ന വൈറ്റമിൻ ഡി കിട്ടാതാക്കുന്നത് അത് തന്നെയാണ്. ആ അതുകൊണ്ടാണ് കറുത്തത് വെളുത്തതാകുന്നത്. അപ്പോൾ വെളുത്തവർ എന്താണ് തണുപ്പുള്ള സ്ഥലങ്ങളിൽ തലമുറകൾ തലമുറകളായിട്ട് നമ്മൾ പതുക്കെ പതുക്കെയാണ് വെളുക്കുന്നത്. കറുത്തവരേ ലോകത്തുണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ ഭൂമിയത്തെ രേഖ ഭാഗത്താണ് മനുഷ്യരെന്ന് പറയുന്ന ജീവി ഉണ്ടായത്. അപ്പോൾ അങ്ങനെ മാറുന്നത് കാരണം കൊണ്ട് ഉണ്ടാകുന്ന കറുപ്പും വെളുപ്പേ ഉള്ളൂ, അല്ല കറുത്തവർ ഒരു എന്താണ് റേസല്ല, വെളുത്തവർ വേറൊരു റേസല്ല, മുഖം പരന്നവർ വേറൊരു റേസല്ല. റേസ് എന്ന് പറയുന്ന ഒരു സംഭവമേ മനുഷ്യർക്കില്ല. പ്രദേശത്തിനനുസരിച്ച് ഭാഷകൾ രൂപപ്പെടുന്നത് പോലെ ഓരോ പ്രദേശത്തിനനുസരിച്ച് ആ നാട്ടിലെ ചെടികളും മരങ്ങൾക്കും പേരിടുമ്പോൾ വ്യത്യസ്തമായി ഭാഷ മാറുന്നത് പോലെ ആണ് കറുക്കുകയും വെളുക്കുകയും പരക്കുകയും പൊക്കവളവും മഞ്ഞവുള്ളവരും മഞ്ഞനിറമുള്ളവരും ഒക്കെ ആയി മാറുന്നത്, അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ വൈവിധ്യങ്ങളാകുന്നത്. ഈ വൈവിധ്യമായ ആളുകളെല്ലാം ഒന്നിച്ചിരിക്കുന്നതാണ് നമ്മളെല്ലാവരും ഒരു ജനിതകമാണെന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവത്തിൻ്റെ സ്നേഹവും ബൈബിളും ഖുർആനും ഒന്നും പഠിപ്പിച്ച് മനുഷ്യരെ നന്നാക്കുകയേ വേണ്ട. യഥാർത്ഥത്തിലുള്ള കാര്യം പറഞ്ഞ് മനുഷ്യരെ ഒന്നിപ്പിക്കാൻ പറ്റും. നിങ്ങളുണ്ടാക്കുന്ന സാധനങ്ങൾ അവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്ത് നമുക്ക് അവരുടെ കയ്യിലിരിക്കുന്ന സാധനം മേടിക്കാൻ പഠിപ്പിച്ചാൽ തന്നെ മനുഷ്യർ പരസ്പരം സ്നേഹിക്കാൻ പഠിക്കും. അന്യരാവശ്യമാണെന്ന് പഠിപ്പിച്ചാൽ മാത്രം മതി. അല്ലാതെ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കണമെന്ന് യേശു ക്രിസ്തു പറയുന്നത് പറയണ്ട. നിൻ്റെ സാധനം കൊടുക്കാനായിട്ട് അവൻ വേണം. ഇവിടെ ഉണ്ടാക്കുന്ന കാറ് ചൈനയെ വിൽക്കണം, ചൈനയിൽ ഉണ്ടാക്കുന്ന കാറ് ഇന്ത്യയെ വിൽക്കണം, ഇവിടെ ഉണ്ടാക്കുന്ന ഫോൺ അവിടെ വിൽക്കണം. ചൈനക്കാരുണ്ടെങ്കിൽ വലിയ മാർക്കറ്റാണ്, ഇന്ത്യ വലിയ മാർക്കറ്റാണ്, യൂറോപ്പിലെ കാർ വിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ആ ആളുകൾ അവിടെ ജീവിച്ചിരിക്കേണ്ട ആവശ്യമാണെന്ന് അറിഞ്ഞാൽ തന്നെ ഈ വഴക്കിടേണ്ട കാര്യമില്ലാതാവും. അതിന് ഈ പറയുന്ന ഭൂതങ്ങളെ ഒന്നും പ്രത്യക്ഷപ്പെടുത്തുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിനെ പറ്റി ചർച്ച ചെയ്യുകയും പാട്ടെഴുതുകയും കവിതയൊക്കെ എഴുതി റൂമിയൊക്കെ ആകേണ്ട ഒരാവശ്യവുമില്ല. ടാഗോറിൻ്റെ കൂട്ടും ഉണ്ടണ്ട. യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യരെ യോജിപ്പിക്കാൻ പറ്റും. അതിന് ഈ പറയുന്ന ഒരു സാധനവും ആവശ്യമില്ല. അതെല്ലാം തമ്മിൽ ഇപ്പോൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം കൂടെ നമ്മൾ കാണരുതോ? ഞങ്ങളുടെ മലയാള ഭാഷയാണ് ഗംഭീരം ഭാഷയെന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ ഇസ്ലാമാണ് ഗംഭീര സാധനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നേ? ഇതേത് പറഞ്ഞാലും ഒരുപോലെ അറിവില്ലായ്മയാണെന്ന് കാണരുതോ? മറ്റു കാര്യമില്ല. ഓരോ പ്രദേശത്ത് അതാത് നാട്ടിൻ്റെ സവിശേഷതകൾ അനുസരിച്ച് അറിവില്ലായ്മയാണതല്ല. നമ്മൾ ഈ പറയുന്ന അറിവെന്ന് പറയുന്നത്, ശാസ്ത്രത്തിൻ്റെ അറിവെന്ന് പറയുന്നത് ഈ പ്രദേശങ്ങളിലൂടെ രൂപപ്പെടുന്നതല്ല. ഈ പറയുന്ന സൂക്ഷ്മതകളിലെ ലോകങ്ങളാണത്, മൈക്രോസ്കോപ്പ് തരുന്നതാണത്, ടെലസ്കോപ്പ് തരുന്നതാണത്, ചേരുവകളെ പറ്റിയുള്ള അറിവുകളാണത്. അങ്ങനെ നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ ഈ പഴയ അഭ്യൂഹങ്ങൾ ആവശ്യമേ ഇല്ല. അല്ലാതെ ഭഗവത്ഗീത മുഴുവനും വ്യാഖ്യാനിച്ച് പഠിച്ച് ജീവിതം പാഴാക്കേണ്ട കാര്യമില്ല. ചരിത്രമായിട്ട് പഠിക്കാം, പഴയ മണ്ടന്മാരെങ്ങനെയാണ് ഈ ലോകങ്ങളെ മനസ്സിലാക്കിയിരുന്നത്, അവർ ചോദ്യങ്ങൾക്ക് ഉത്തരം എന്നിങ്ങനെ എങ്ങനെ പറഞ്ഞിരുന്നതെന്നൊക്കെ വേണമെങ്കിൽ ഒരു ചരിത്ര ബുദ്ധിയുണ്ട്, ആർക്കിയോളജി പഠിക്കുന്ന യുക്തിയുണ്ട് പഠിക്കാം. പണ്ട് ആൾക്കാർ ബ്രിക്ക് എങ്ങനെ ഉണ്ടാക്കി, ചട്ടി എങ്ങനെ ഉണ്ടാക്കി എന്ന് പഠിക്കുന്ന അതേ കാര്യമുണ്ട്.
വാക്കുകൾ രൂപപ്പെടുത്താൻ പണ്ട് കാലമുള്ളവൻ കളിമണ്ണ് വെച്ച് ഉണ്ടാക്കുന്ന എങ്ങനെ കുടവുണ്ടാക്കിയെന്ന് പഠിക്കുന്നത് പോലെ ശബ്ദം എങ്ങനെയാണ് അങ്ങനെ വിന്യസിച്ച് ഈ തരത്തിലുള്ള സങ്കല്പനങ്ങൾ ഉണ്ടാക്കിയതെന്ന് കണ്ടെത്താൻ പറ്റും. അത്രയേ അർത്ഥമേ ഉള്ളതിനൊക്കെ. അതിലൊന്നും അറിവിരിപ്പില്ല. ആത്മാവും ആത്മാവിനെ അറിഞ്ഞ് സത്യം അറിഞ്ഞ് ദൈവത്തിലെത്തിച്ചേരുന്ന ഒരു പണിയും ഇല്ല. ഇതൊക്കെ അസംബന്ധം പിടിച്ച ലോകസങ്കല്പങ്ങളാണ്. ഇതൊന്നും ആവശ്യമില്ല. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള ഒരു കാര്യവുമില്ല. ഞാൻ ഈ ശാസ്ത്രജ്ഞാനം അല്ലാത്ത മറ്റൊന്നും തന്നെ ചരിത്രത്തിനപ്പുറത്തോട്ടൊരർത്ഥമില്ലാത്ത തരത്തിലാണ് ഞാനതങ്ങോട്ട് വിടുന്നത്. അതുകൊണ്ട് പഴയ യേശു ക്രിസ്തു പറഞ്ഞതോ നാരായണ ഗുരു പറഞ്ഞതോ ബുദ്ധൻ പറഞ്ഞതോ ഒന്നും ഞാൻ എടുക്കുന്നില്ല എന്ന് പറയുന്നത് അവരുപയോഗിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് അവർ ആ അറൈവ് ചെയ്തതെന്ന് നമുക്കിന്ന് ആ ചിന്താസരണികൾ ആവശ്യമില്ല എന്നുള്ളതായി പറയുന്നു. അവർക്ക് വിവരമാണില്ലാത്തത്, ബുദ്ധിയില്ലായ്മയല്ലത്, നല്ല ഇമാജിനേഷനുണ്ട്. അതുകൊണ്ട് ഇത്രയും കഥയുണ്ടാക്കിയത്. സങ്കല്പനങ്ങളും സങ്കല്പങ്ങളുമാണ്, കൺസെപ്റ്റ്സും ഇമാജിനേഷനുമാണ്, അഭ്യൂഹങ്ങളാണ്, ഹൈപ്പോത്തിസിസുകളാണ്. ലോകത്തിൻ്റെ യാഥാർത്ഥ്യമല്ലത്. പരമസത്യമൊന്നുമില്ല, സത്യമേ ഇല്ല എന്ന് പറഞ്ഞാൽ മാറാത്തതാണ് അവരുടെ സത്യം. പ്രപഞ്ചം നിരന്തരം മാറുന്നതാണ്, പുതിയതാകുന്നതാണ്, വികസിക്കുന്നതാണ്. ഈ മൂന്ന് ഗുണങ്ങളോടെ ഇരിക്കുന്ന പ്രപഞ്ചത്തിനെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി, വേറെ ഒരു കാര്യമില്ല. അതിനിവരുടെ ഒരു തരത്തിലുള്ള ലോകത്തുള്ള ഒരു മതമോ അതിൻ്റെ ഗ്രന്ഥങ്ങളോ വായിക്കേണ്ട ആവശ്യം ഇനി മനുഷ്യനില്ല. നമ്മുടെ റോക്കറ്റ് വിടുന്നിടത്തോ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നിടത്തോ ഈ മൂന്ന് ഗ്രന്ഥവും ബൈബിളോ ഖുർആനോ ഭഗവത്ഗീതയോ ഒന്നും ആവശ്യമേ ഇല്ല. അതിൻ്റെയൊക്കെ പുറത്തൊക്കെ പേരെഴുതി വയ്ക്കാൻ മാത്രം ഉപയോഗിക്കാം. ഗരുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് റോക്കറ്റ് വിടാനായിട്ട് ഇടാൻ പേരിടാനൊക്കെ എഴുതി വയ്ക്കാം. പറക്കുന്നതുകൊണ്ട് ഗരുഡൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള, അല്ലാതെ യാതൊരു പ്രയോജനമില്ല. ഒരു തേങ്ങായി ഉടയ്ക്കേണ്ടവനൊന്നും. എന്തൊരു അസംബന്ധം പിടിച്ച മനുഷ്യരാണ്. ഇത്രയും അറിവ് ലോകത്തുണ്ടാകുകയും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇതിനകത്ത് കിടന്ന് തപ്പി ഭയങ്കര എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയാണ്. ഖുർആൻ്റെ മേളിൽ ചർച്ച, ബൈബിളിൻ്റെ മേളിൽ ചർച്ച, എന്തിനാടാ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്? നമ്മൾ പഠിക്കേണ്ടതെന്ന് പറയുന്ന ഈ ലോകത്ത് ജീവിക്കുന്ന കാര്യത്തിനകത്ത് നമുക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ നിരന്തരം പഠിക്കുക. ആ പഠിക്കുകയും ലോകത്തിനെ മാറ്റുന്നതിനകത്ത് നമുക്കുണ്ടാകുന്ന തെറ്റുകൾ, ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഉണ്ടാക്കി, അത് ഗുണപരമായിരിക്കുമ്പോൾ തന്നെ ഒത്തിരി ദോഷങ്ങളുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. പുത്തൻ പ്ലാസ്റ്റിക് കണ്ടുപിടിക്കുന്ന സമയത്താണ് ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരം നടേണ്ട സമയത്താണ് പ്രയോജനരഹിതമായ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൈബിളും ഖുർആനും ഒക്കെ എത്ര മണിക്കൂർ ആളുകൾ പഠിക്കുന്നത്. അതുകൊണ്ടാണ് പ്രയോജനരഹിതമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. പാപം പിടിച്ച ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുക മാത്രമേ ഇനിയുള്ളൂ. പണ്ടാന്നേ രാജാവിന് ഈ ആളുകളെയെല്ലാം അടിമകളാക്കി പ്രജകളാക്കി മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇന്ന് എന്തിനാണത്? എന്ത് പ്രയോജനമാണ്? നമ്മളുണ്ടാക്കുന്ന കാശ് ഗവൺമെൻറ് ടാക്സ് മേടിച്ച് റോഡുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പള്ളിക്കാരൻ എന്തിനാണത് മേടിക്കുന്നത്? അമ്പലത്തുകാരൻ എന്തിനാണത് മേടിക്കുന്നത്? കാണിക്കപ്പെട്ടി ഇട്ടിട്ട് ആ കാശ് കൊണ്ടുപോയിട്ട് സ്വർണ്ണമാക്കി ഈ അമ്പലത്തിന് മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴി വയ്ക്കാനല്ലേ അത്? കുഴിച്ചിടാനല്ലേ അതുണ്ടാകുന്നത്? ഇവിടെ ആളുകൾക്ക് കാശ് കൊടുക്കാനില്ല. ലൈഫ് മിഷനകത്ത് വീട് വയ്ക്കാൻ കാശില്ലെന്നാണ് പറയുന്നത്. എത്ര കോടി രൂപയാണ് ആ അമ്പലത്തിൻ്റെ ചവിട്ടി വച്ചിരിക്കുന്നത്? ബുദ്ധിശൂന്യത എന്ന് പറയുന്നതിൻ്റെ മാക്സിമം ആണ്. വേറെ യാതൊന്നും ഇല്ല. ഓരോ അമ്പലവും ഓരോ പള്ളിയും കാണുമ്പം എൻ്റെ ഹൃദയം തകരും. അത്രയും അറിവില്ലായ്മയും ഈ മനുഷ്യൻ്റെ സമ്പത്തും കുമിഞ്ഞിരിക്കുകയാണെന്ന് നമുക്ക് കാണാം. ഒരു പ്രയോജനമില്ല. സ്വതന്ത്രമായ പൗരന്മാരെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അടിമകളെ ഉണ്ടാക്കുന്ന, രാജാവിന് ഭരിക്കാൻ പറ്റുന്ന പ്രജകളെ ഉണ്ടാക്കുന്ന ഇടങ്ങളാണത്. അതൊക്കെ എന്തിനാണല്ലോ കൊണ്ട് നടക്കുന്നത്? എത്ര കഷ്ടമാണ്.
എത്ര രൂപയാണ് ആ ഗൾഫിലൊക്കെ പോയി ആൾക്കാർ വെയിലും കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കുന്ന കാശ് ഇവിടെ കൊണ്ടുവന്ന് ഈ പള്ളിയെയും അമ്പലവും ആക്കി മാറ്റത്തില്ലേ? എത്ര ദ്രോഹമാണ് ഈ മനുഷ്യനോട് ചെയ്യുന്നത്.